കൂട്ടുകാർക്കും ക്രിയേറ്റീവ് വ്ളോഗ്സ് ബ്രേക്കാസ്റ്റിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ കുറച്ച് ബോട്ടിൽ ആർട്ട് കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാൻ എന്റെ ബോട്ടിൽ ആർട്ട് കളക്ഷൻസ് എല്ലാം ഇങ്ങനൊരു സ്റ്റാൻഡിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെയുള്ള ബാക്കി കളക്ഷൻസൊക്കെ ഈ ഒരു ടേബിളിലായിട്ട് കൂടിയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഓരോന്ന് എഴുതാം, കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇവിടെ ആയിട്ടാണ് ഞാൻ എൻ്റെ കയ്യിലുള്ള മ്യൂറൽ പെയിൻറ്റിങ്സ് വെച്ചിട്ടുള്ളത്. എൻ്റെ ആകെ ഇപ്പോൾ ഒരു 5 എണ്ണമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനത് ഈ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ ഞാൻ കൊടുത്തായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഞാൻ ഈ ഒരു സൈഡിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ബോട്ടിലായിട്ടൊരു തെയ്യം പെയിൻറ്റിങ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഈ സ്റ്റാൻഡിൻ്റെ ഒരു കോർണറിലായിട്ടാണ് ഞാൻ ഈ പെയിൻറ്റിങ്സൊക്കെ വെച്ചേക്കുന്നത്. ഇതൊക്കെ ഞാൻ ബോട്ടിൽ പെയിൻറ്റിങ് തുടങ്ങിയ സമയത്ത് ചെയ്തതാണ്. ഇതും അതുപോലെ തന്നെ ഞാൻ തുടങ്ങിയ സമയത്ത് ചെയ്തതാണ്. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇതെനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ബോട്ടിൽ പെയിൻറ്റിങ് ആണ്. പിന്നെ ഈ ബോട്ടിൽ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു ഷാഡോ പെയിൻറ്റിങ് ആണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എൻ്റെ ഈ ബോട്ടിൽ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് എന്തായാലും എന്നെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. പിന്നെ ഞാനിവിടെ ആയിട്ട് ഒരു ഡ്രീം ക്യാച്ചർ ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ സിസ്റ്റർ എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഈ ബോട്ടിലിൽ 2 പെയിൻറ്റിങ്സ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് ഞാൻ ചെയ്ത ഒരു ഷാഡോ പെയിൻറ്റിങ് ആണ്. ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ഷാഡോ പെയിൻറ്റിങ് ആണ്. ഇതിൽ ഞാൻ 2 ഡാൻസിങ് ഗേളാണ് വരച്ചിട്ടുള്ളത്. ആഫ്രിക്കൻ ലേഡിയുടെ ഫോട്ടോ എനിക്കൊരു കസ്റ്റമർ അയച്ചു തന്നിട്ട് ഞാനത് ബോട്ടിൽ വരച്ചു കൊടുത്തതാണ്. അപ്പോൾ ആളിത് നാളെ വന്ന് കളക്ട് ചെയ്യും. പിന്നെ ഞാനിത് ഇന്ദ്രൻ സാറിനെ ഒന്ന് വരച്ച് നോക്കിയതാണ്. എത്രത്തോളം ഇത് ശരിയായിട്ടുണ്ടെന്ന് നിങ്ങൾ എന്നെ ഒന്ന് കമൻറ്റ് ബോക്സ് വഴി ദയവായി ഒന്ന് അറിയിക്കുക. പിന്നെ ഞാനൊരു ക്യൂട്ട് ഫ്രോഗിനെ വരച്ചിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ ഞാൻ ഒന്ന് ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ജാറിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. അപ്പോൾ ഞാൻ ട്രിപ്പൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ വാങ്ങുന്ന കുറച്ച് സാധനങ്ങളാണ് ഇതൊക്കെ. വളരെ ഭംഗിയായിട്ടുള്ള ചെറിയൊരു ഭരണിയാണിത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. അങ്ങനെ ഞാൻ മേടിച്ചതാണിത്. അതുപോലെയാണ് ഈ 2 ജാറും ഞാൻ അങ്ങനെയാണ് മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഞാനൊരു പീകോക്കിൻ്റേത് വെച്ചിട്ടുണ്ട്. ഈ പെയിൻറ്റിങ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് സ്റ്റോൺസൊക്കെ ഒട്ടിച്ചാണ് ഞാൻ അത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്കും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ സൈഡിൽ കുറച്ചുകൂടി ഡെക്കറേറ്റീവ് ആക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മൈപ്പീലിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയായിട്ട് ഞാനെൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉള്ള ഒരു ബോട്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും ബോട്ടിൽസാണ് ഈ മുകളിലായിട്ടുള്ളത്. അടുത്ത് താഴെയായിട്ട് ഞാൻ കുറച്ച് സ്ക്വയർ ബോട്ടിൽസാണ് വെച്ചിട്ടുള്ളത്. പല സൈസിലുള്ള സ്ക്വയർ ബോട്ടിലുകളാണ് ഞാൻ ഈയൊരു ഇതിൽ വെച്ചിട്ടുള്ളത്. ഈ ബോട്ടിലിൽ 2 പെയിൻറ്റിങ്സാണുള്ളത്. അതുപോലെ തന്നെ ഇതിലും ഞാൻ 2 പെയിൻറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെയൊരു പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് 2 പെയിൻറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ദീപാവലി സ്പെഷ്യലായിട്ട് ചെയ്ത ഒരു ബോട്ടിൽ പെയിൻറ്റിങ് ആണ്. ഇതിൻ്റെയൊക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. മാക്സിമം ഒരേ ഷേപ്പുള്ള ബോട്ടിൽസ് ഞാൻ ഒരുമിച്ച് വെക്കാനാണ് നോക്കുക. അപ്പോൾ നമുക്കതൊരു പ്രത്യേക ഭംഗിയാണ് അത് കാണാൻ തന്നെ. ഇപ്പം തന്നെ നമുക്കത് മനസ്സിലാവും, സ്ക്വയർ ബോട്ടിൽസ് ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് നല്ലൊരു ഭംഗിയാണ് അത് അങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ക്ലേ പോട്ട് ആർട്ടാണ്. ഇത് ഞാൻ ട്രിപ്പ് പോയപ്പോൾ മേടിച്ചതാണ്. ഒരു പ്ലെയിൻ പോട്ടായിരുന്നു, അതിനെ ഞാനാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കും. കിഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പെയിൻറ്റിങ് ആണത്, ഡക്ക് ഫാമിലിയുടേത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ ഇതൊരു ഷാഡോ പെയിൻറ്റിങ് ആണ്, ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഇത് ഞാൻ ആദ്യം ചെയ്ത ഒരു ബോട്ടിൽ പെയിൻറ്റിങ് ആണ്. ഇത് ഈ ബോട്ടിലിൽ തന്നെ 2 പെയിൻറ്റിങ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലും ഈ പിക്ക് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതിലായിട്ട് ഞാനൊരു ക്യൂട്ട് ബേർഡാണ് വരച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം.
ആ സ്റ്റാൻഡിൽ സ്ഥലമില്ലാണ്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് ഈ ടേബിളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ടി വിയുടെ താഴെയായിട്ടിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ്, ഒരു ടേബിളാണിത്. പിന്നെ ഈ ബോട്ടിൽ എന്ന് പറയുന്നത് നമ്മുടെ ആംഗ്രി ബേർഡിൻ്റെ ഗെയിമിൻ്റെ ഒരു തീമാണിത്. പിന്നെ ഇത് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പീക്കോക്കിൻ്റെ പെയിൻറ്റിംഗ് ആണ്. പിന്നെ ഇത് നമ്മുടെ കൃഷ്ണനെ ഞാൻ വരച്ച് നോക്കിയതാണ്. പിന്നെ ഇത് ആമയും മുയലിൻ്റെ സ്റ്റോറി പറയുന്ന ഒരു ബോട്ടിലാണ്. ഇതിൽ ഫുൾ സ്റ്റോറിയുണ്ട്. അവരെ ഓട്ട മത്സരം ഉണ്ടായി ഇവിടെ തുടങ്ങുകയാണ്. ഇവിടെ നമ്മുടെ മുയൽ ഉറങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ആമ വിജയിക്കുന്നതുമാണ് ഈ ബോട്ടിലിൽ കൊടുക്കുന്നത്. ഇത് ഈ പെയിൻറ്റിങ് ഞാൻ നമ്മുടെ കിഡ്സിനെയൊക്കെ ഫോക്കസ് ചെയ്ത് ചെയ്തതാണ്. ക്യൂട്ട് ആനിമൽസിനെയൊക്കെ കിഡ്സിന് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ചെയ്ത പെയിൻറ്റിങ്സാണ് ഇതൊക്കെ. പിന്നെ ഇത് ഞാൻ മുമ്പ് ചെയ്ത ഒരു ഷാഡോ പെയിൻറ്റിംഗ് ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇതും അതുപോലെ ഞാൻ ചെയ്ത ഒരു ഷാഡോ പെയിൻറ്റിങ്സാണ്. പിന്നെ ഇതിൽ ഞാനൊരു ട്രീ ആണ് വരച്ചിട്ടുള്ളത്. ട്രീയും ഒരു സ്കൈഡ് എഫക്റ്റൊക്കെ കൊടുത്തൊരു ട്രീ മാത്രമാണ് ആ ഒരു ബോട്ടിലുള്ളത്. പിന്നെ ഈ ബോട്ടിൽ പെയിൻറ്റിങ്സിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മളൊരു സബ്സ്ക്രൈബറാണ് ആവണി ബിജു. ആവണി ബിജുവിന് ഒരു ബിഗ് ഹായ്. ഹായ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയായിട്ട് ഞാൻ ഇങ്ങനൊരു പോട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഡെക്കോർ പീസാണ്. ഇതൊരു നോൺ സ്റ്റിക് പാനാണ്. ഇത് ഉപയോഗിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ അതിലൊരു പെയിൻറ്റിങ് ചെയ്തു. അങ്ങനെ അത് ഞാനിപ്പോൾ ഇവിടെയായിട്ട് ഹാങ് ചെയ്യുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിൻ്റെയും നടുക്കുള്ള ചുമരിലാണ് ഞാനിത് ഹാങ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ബോട്ടിൽ പെയിൻറ്റിങ് സെലക്ഷൻസ് ഇത്രയാണ്. കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കുറച്ചൊക്കെ സെയിൽ ചെയ്തു. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഇത്രയാണ് ഉള്ളത്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് എന്തായാലും നിങ്ങൾ എന്നെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് അവളെന്ന ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ബോട്ടിൽ പെയിൻറ്റിങ് കളക്ഷൻസും അത് ഞാൻ എങ്ങനെയൊക്കെയാണ് അത് ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിച്ചത്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ ബൈ. താങ്ക് യു.